ഊട്ടി. അപ്പോൾ ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കണ്ടല്ലോ പായ്ക്കര വെള്ളച്ചാട്ടം. ഇത് നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ബത്തേരി ഭാഗത്തുനിന്ന് ഊട്ടിക്ക് വരുന്ന ഒരു റൂട്ടിലും ഒരു ചെറിയ വെള്ളച്ചാട്ടം, ചെറുതല്ല. ഊട്ടി വരുന്നവർക്ക് ഒരു വ്യത്യസ്തമായി കാണാൻ വേണ്ടി ഒരു ചെറിയ വെള്ളച്ചാട്ടം. ഞങ്ങൾ പോയ ദിവസം ഒന്നാന്തരം മഴയായിരുന്നു. ഇവിടുത്തെ മഴ ഒന്നാന്തരം മഴയല്ല, ഇപ്പോഴും തൂളിക്കൊണ്ടിരിക്കും. അതാണ് ഈ ഊട്ടിയുടെ പ്രത്യേകത. എപ്പോഴും മഴ തൂളിക്കൊണ്ടിരിക്കും. ഒരു തീരെ സമയമാണ്. ഈ സമയത്ത് പുറത്തോട്ട് ഇറങ്ങാനേ തോന്നുകയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മഴ ഇന്ന് അത്ര നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാറ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നായ തണുപ്പ്. ആ തണുപ്പിൻ്റെ ഓരോ മഴത്തുള്ളി മേത്ത് വീണ ഏതാണ്ട് തീക്കട്ട വീണതുപോലൊരു പ്രതീകമാണ്. ആ സമയത്ത് ഓരോരുത്തർ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ഓരോ ദിവസം ഒരു പ്ലാൻ ചെയ്ത് ഓരോരുത്തർ ലീവ് സമയത്തല്ലേ ഊട്ടി കാണാനൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഊട്ടി വരേണ്ട സമയം എന്ന് പറഞ്ഞാൽ മാർച്ച്, ഏപ്രിൽ, മെയ്. ഈ സമയത്ത് മഴയും പെയ്യായിരുന്നെങ്കിൽ അടിപൊളിയാണ്. നല്ല കാലാവസ്ഥയാണ്. നമുക്ക് പറ്റുന്ന അത്രയുള്ള തണുപ്പുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഒരു ഷർട്ടൊന്നും ഇടാതെ അടിച്ച് പൊളിച്ച് നല്ല AC ജീവിക്കുന്നവർ ജീവിക്കാം. അല്ലെങ്കിൽ പിന്നെ പൊതച്ച് ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വൈകിട്ടൊക്കെ ആകുമ്പോൾ വിറയ്ക്കും. ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കുളിക്കേണ്ടി വരും. കുളിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഹീറ്ററിൻ്റെ മുമ്പ് നിന്നാലേ ഉള്ളൂ നമുക്കൊന്ന് ശ്വാസം വിടാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ കൈ നിൽക്കില്ല. കൈയൊക്കെ എപ്പോഴും ഷർട്ടിൻ്റെ കായിലിടണം. ഇതൊക്കെ ഇരിക്കാനുള്ള പ്ലേസാണ്. ഈ മഴയത്ത് എവിടെ ഇരിക്കാനാ? അപ്പം ഞങ്ങളുടെ കൂടെ 2 കപ്പിൾസാണ്. അവർ ഹണിമൂൺ ട്രിപ്പിന് പോയപ്പം ഞാൻ കൂടെ പോയത്. എന്നാൽ മഴയായാലും കുട ചൂടി ഇങ്ങോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ഈ ഹണിമൂൺ ട്രിപ്പൊക്കെ വരുമ്പം ചുമ്മാ രസത്തിന് വേണ്ടി വരുന്നല്ലേ. ഊട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നല്ലേ. ചൂടെടുത്ത് നാട്ടിൽ നിന്ന് അങ്ങ് ദൂരെ തണുപ്പുള്ള നാട്ടിലോട്ട് വരുമ്പം പ്രത്യേക സുഖമാണ്. ഊട്ടിയിലൊക്കെ ഞങ്ങൾ 2.5 വർഷം കഴിഞ്ഞു ഞങ്ങൾ ഊട്ടി താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഊട്ടി സുഖമല്ലേ, നല്ല ക്ലൈമറ്റ് അല്ലേ, കാലാവസ്ഥയല്ലേ. ഇവിടെ താമസിക്കുന്നവർക്കറിയാം. ഇവിടെ താമസിക്കുന്നവർ പറയും എൻ്റെ പൊന്നോ ഇവിടെ വിട്ടിട്ട് പോയാൽ മതിയെന്ന്. കാരണം ഇവിടുത്തെ മഴയും മാറിയില്ല. പായ്ക്കര വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ഒരു പൈക്കര ഫാൾസ് എന്നൊക്കെ കേൾക്കുന്നത്. ഇതെൻ്റെ താഴോട്ട് പോണേ. തടാകം പോലെ, തടാകമല്ല കേട്ടോ, അത് ചെറിയ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, തമിഴ്നാട് സർക്കാർ നമ്മളെ കേരളത്തെ പോലെയല്ല. കേരളത്തെ ഈ വിനോദസഞ്ചാര പ്രോത്സാഹിപ്പിക്കും എന്ന് പറഞ്ഞാൽ മാക്സിമം യൂസ് ചെയ്യുന്നില്ല അവർ. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ കൊടുക്കുന്നില്ല. കൂടെ പ്രൈവറ്റുകാർ ഒരു ഫാം ടൂറിസമോ ഒക്കെ ചെയ്യുന്നേ ഉള്ളൂ. ഈ ഏറ്റവും നല്ല നാട് ഞാൻ കണ്ടിരിക്കുന്ന, ഞാൻ ഇന്ത്യയിൽ പല സ്ഥലത്തും ഇപ്പോൾ ഫാമിലിയായിട്ട് ഞാൻ ആസാമിൽ, മണിപ്പൂർ, ഇപ്പം തമിഴ്നാട്ടിൽ പോയേക്കുന്നുള്ളൂ. അല്ല ഒറ്റയ്ക്ക് മുമ്പ് ഞാൻ പോയേക്കുന്നത് ബോംബെക്ക്, ഡൽഹി, റാഞ്ചി, പിന്നെ ഹരിയാന ഒക്കെ പോയിട്ടുണ്ട്. അപ്പം കേരളം പോലെയുള്ള സ്ഥലവും. പിന്നെ ഞാനൊരു പാലക്കാരനുണ്ട്. മേനിച്ചിൽ താലൂക്കിൽ താമസിക്കുമ്പോൾ ഒരു പാലക്കാരനാണ്. പാലയുടെ അത്ര ഒരു സുഖം ഞാൻ അനുഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർ പറയും
നിങ്ങളുടെ നാട് ഏറ്റവും വലുത്, ഓരോരുത്തരുടെ നാട് ഏറ്റവും വലുതായിരിക്കും, അത് ഞാൻ കരുതുന്നു. ഇതാണ് വാട്ടർഫാൾസ്, വെള്ളച്ചാട്ടം. ചെറിയ വെള്ളച്ചാട്ടമാണ്, പക്ഷേ ഇവിടെയൊക്കെ നല്ലപോലെ അടിപൊളി ഉണ്ടാക്കിയോ. ഇച്ചിരി ടൈലൊക്കെ പോയി പിന്നെ വെള്ളം കുളവാക്കും, വെള്ളം കെട്ടി നിൽക്കും, അങ്ങോട്ട് കിടക്കാൻ പറ്റിയ അവസ്ഥയാകും. അങ്ങനെ പോകുന്നു. പകുതി ആൾക്കാർക്കും കുടയൊന്നും കയ്യില്ല, ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കാവുന്നേ. പുറമേ ഉള്ള വരുന്നവർക്കൊക്കെ ഇതൊന്നുമൊരു സംഭവമല്ല. നാട്ടിൽ പോയാലും 2 ദിവസം പനി പിടിച്ച് കിടന്നാലും ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ കുമ്പനാണ്ട് നമുക്ക് നേരത്തെ വീണ് ജലദോഷം പിടിച്ചാൽ പിന്നെ പിള്ളേർക്കായി. വെള്ളച്ചാട്ടത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകാതൊക്കെ വരിക. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണേ. അപ്പം നല്ല നല്ല വിശേഷങ്ങളുമായി ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ ഊട്ടിയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ വലിയ സംഭവമൊന്നും അല്ല കേട്ടോ. ഇത് കാണാത്തവരൊന്നും കണ്ടല്ലോ. ഊട്ടിയിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അറിയാൻ വേണ്ടി ഞാൻ കാണിച്ചെന്നുള്ളൂ കേട്ടോ. ബൈ.